ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നൊരു ചായ കുടിക്കാം. വണ്ടിയിലായതുകൊണ്ടൊന്നും കേൾക്കണില്ല. അപ്പൊ ഞാനും സാജിയായിട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. മഴയായിട്ടൊന്നും ചായ കുടിക്കാൻ നല്ല മൂടുണ്ടായിരുന്നു. വീടിന്റെ അടുത്ത് തന്നെ ഷോപ്പ് ഉണ്ടായിരുന്നു. നടക്കാനുള്ള ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. ഈവനിങ് ആയപ്പോൾ മഴ നല്ല കുറവുണ്ടായിരുന്നു. അതാ ആ ടൈമിൽ പോയത്. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് കുറച്ചായി. ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ ഇവിടെ പോണത്. ഇവിടെ നല്ല വ്യൂ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാട്ടൊക്കെ കേട്ടിരിക്കുമ്പോഴാണ് ഫുഡ് വന്നത്. അവിടുന്ന് ബർഗർ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ ബർഗറാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് സംസാരിച്ച് പിന്നെ അവിടുന്ന് അങ്ങനെ ഇറങ്ങി.